S24 അപ്ഡേഷൻ ചെയ്യുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇതേപോലെ മിന്നാമിണങ്ങിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മിന്നാമിണങ്ങ് ഇതിൻ്റെ ഒപ്പം ഡിസ്പ്ലേൻ്റെ ഒപ്പം കിട്ടും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറുക എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇതിനില്ല. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് ഓണായി കിട്ടണം എന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്താൽ ലോക്ക് ആക്കാതെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. ലോക്ക് ആക്കി കഴിഞ്ഞാൽ വീണ്ടും പോകും. അങ്ങനെ അപ്ഡേഷൻ ചെയ്തത് ഈ ലാസ്റ്റ് എന്നാണെന്ന് ചെക്ക് ചെയ്തു സെറ്റിങ്സിൽ പോയിട്ട്. അപ്പോൾ 2 ദിവസം മുന്നെയാണ് ഇത് അപ്ഡേഷൻ ചെയ്തിട്ടുള്ളത്. ലോക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതാ മിന്നാമിണങ്ങിൻ്റെ പ്രശ്നം വീണ്ടും തുടങ്ങും. അപ്പോൾ ലോക്ക് ആക്കാതെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ അടുത്തും ഒരു സാംസങ് ആണ്, അതും അപ്ഡേഷൻ വന്ന് കിടക്കുന്നുണ്ട്. ഈ മിന്നാമിന്നിനെ കാണുമ്പോൾ പേടിയാവണം.